സിപിഎമ്മിന് ഇപ്പോൾ ആകെ സമയദോഷമാണ്. കേരളയിലും സിപിഎം സമ്മേളനങ്ങളിലും ലോകായുക്തയിലും എന്ന് വേണ്ട, തൊട്ടതെല്ലാം സിപിഎമ്മിന് തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ് ആർഎസ്പി നേതാവ് ഷിബു ബേബി ജോൺ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സിപിഎമ്മിന് ആകെ സമയദോഷമാണല്ലോ. ബൂർഷ്വാ കോടതികളിൽ നിന്നും ഒന്നിനു പുറകെ ഒന്നായി തിരിച്ചടികളാണല്ലോ. ഫൈനൽ DPR പോലും പൂർത്തിയാകാതെ പാവപ്പെട്ടവന്റെ ഭൂമി പിടിച്ചെടുക്കാൻ ഇറങ്ങിയ കേരയിൽ ഗുണ്ടായിസത്തെ കോടതി ചുരുട്ടിക്കൂട്ടി കാട്ടിലെറിഞ്ഞു. നാട്ടുകാരെ മുഴുവൻ വീട്ടിലിരുത്തി സിപിഎമ്മുകാരെല്ലാവരും കൂടി ആഘോഷിക്കാൻ ഇറങ്ങിയപ്പോൾ കോടതി ഇടപെട്ട് സമ്മേളനവും പൂട്ടിച്ചു. ഏറ്റവും ഒടുവിൽ ഇല്ലാ കഥകൾ പറഞ്ഞ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ നാറ്റിക്കാൻ ഇറങ്ങിയിട്ട് ഒടുവിൽ സ്വയം നാറി തലയിൽ മുണ്ടിട്ട അവസ്ഥയായി. ഇതുകൊണ്ടാണ് ബൂർഷ്വാ കോടതിയെ സിപിഎമ്മുകാർ പണ്ടേ അംഗീകരിക്കാത്തത്. പാർട്ടി കോടതികൾ ഉള്ളപ്പോൾ എന്തിനാണ് മറ്റൊരു കോടതി എന്ന് അവരുടെ ചോദ്യം ന്യായമല്ലേ? മറ്റ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ പോലെ ഇവിടെയും അവസാന വാക്കായി പാർട്ടി മാറണമെന്നാണ് അവരുടെ ഒരിത്. സിപിഎം നാട് ഭരിക്കുമ്പോൾ എന്തിനാണ് വിജിലൻസും CAG ലോകായുക്തയും ഒക്കെ? നിങ്ങൾ പറയുന്ന അഴിമതികളെയൊന്നും സിപിഎം അഴിമതിയായി കണക്കാക്കാറേയില്ല. പാർട്ടിക്കാർ നടത്തുന്ന പീഡനങ്ങൾ തീവ്രത കുറഞ്ഞ പീഡനങ്ങളാകുന്നത് പോലെ, അതുകൊണ്ട് തന്നെ വിവരാവകാശ നിയമത്തെ ആദ്യം അങ്ങ് തകർത്തു, പിന്നെ വനിതാ കമ്മീഷൻ, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അടക്കമുള്ള സ്ഥാപനങ്ങളുടെ തലപ്പത്ത് പാവകളെ ഇരുത്തി. വിജിലൻസും ലോകായുക്തയും തലവേദനയായപ്പോൾ അവയെയും അങ്ങ് ഇല്ലാതാക്കി. വിജിലൻസിന് ഇപ്പോൾ സ്വമേധയാ കേസെടുക്കാനുള്ള അവകാശമില്ല. ലോകായുക്ത റിപ്പോർട്ട് തള്ളാൻ സർക്കാരിന് അവകാശം നൽകുന്ന നിയമം വരാൻ പോവുകയാണ്. CAG കിഫ്ബി കാലം മുതലേ അടുപ്പിക്കാറില്ലല്ലോ. മാർക്സിസ്റ്റ് പാർട്ടി എന്നാണ് പേരെങ്കിലും സ്റ്റാലിനിസ്റ്റ് പാർട്ടി എന്നതാണ് സത്യം. തങ്ങൾക്കെതിരെ ഒരു എതിർസ്വരം ഉയരുന്നത് പോലും കണ്ടു നിൽക്കാനാവില്ല. അന്യന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുന്ന പുലരിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പൊക്കെ വാട്സാപ്പ് സ്റ്റാറ്റസിൽ മാത്രമേ ഉള്ളൂ. ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും തങ്ങൾക്കെതിരെ മിണ്ടിയാൽ അവന്റെ പോസ്റ്റും കുത്തിക്കീറി നട്ടെല്ലും ചവിട്ടി ഓടിക്കും. അതിന് പാർട്ടി അനുഭാവിയായാലും ശരി. റഫീഖ് അഹമ്മദിന് നേരെ ഉണ്ടായ ആക്രമണം കാണുമ്പോൾ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച അരിത ബാബുവിനെ വളഞ്ഞിട്ട് തെറിവിളിക്കുന്നതിൽ അതിശയിക്കാനുണ്ടോ? പാർട്ടി കോട്ടയായ കണ്ണൂരിൽ കേരയിൽ വിശദീകരണ യോഗത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ പൗരപ്രമുഖരുമായി സംവദിക്കെ ഇടിച്ചുകയറി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാർ ജീവനോടെ രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം. പ്രതിഷേധിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശമെന്നൊക്കെ റിജിൽ മാക്കുറ്റിയും കൂട്ടരും പറയുന്നത് കേട്ട് ചിരിയാണ് വരുന്നത്. ഇത് ആരോടാണ് ഇത് പറയുന്നത്? സ്റ്റാലിനിസം പൂർണ്ണതോതിൽ നടമാടുന്ന ഒരു പ്രസ്ഥാനത്തോട് ജനാധിപത്യത്തെ പറ്റി എന്ത് പറയാനാണ്? സ്റ്റാലിന്റെ കാലത്ത് ചെയ്തതുപോലെ നിരപരാധികളെ കൂട്ടത്തോടെ കൊന്നെടുക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രം. അതിന്റെ വിഷമം അവർ കൊണ്ടുതാനും. പകരം സൈബർ ഇടങ്ങളിൽ ആൾക്കൂട്ട ആക്രമണങ്ങൾ നടത്തിയും ഉമ്മൻചാണ്ടിയോട് ചെയ്തതുപോലെ എതിരാളികളെ വ്യക്തിഹത്യ നടത്തിയും അവർ ആനന്ദം കണ്ടെത്തുന്നു. റഷ്യയിൽ സ്റ്റാലിനെ സ്തുതിക്കാതെ ഒരാൾക്കും ജീവിക്കാനാകില്ല എന്ന അവസ്ഥയുണ്ടായിരുന്നു. കേരളത്തിൽ ചില സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകന്മാരും കൊട്ടാര വിദൂഷകന്മാരെ പോലെ സ്തുതിപാഠനത്തിന്റെ വക്താക്കളായി മാറുന്നത് ദയനീയ കാഴ്ചയാണ്. നവരസങ്ങൾക്ക് പുറമെ താൻ തന്നെ വികസിപ്പിച്ചെടുത്ത വേറെയും രസങ്ങളുണ്ട് എന്ന് ജഗദീശ് ശ്രീകുമാർ ഉദയനാണ് താരത്തിൽ പറയുന്നത് പോലെ, സ്റ്റാലിനിസത്തിന്റെ ഇന്ത്യൻ പതിപ്പിൽ നേതാവിനെ സ്തുതിക്കുന്ന തിരുവാതിരകളി കൂടി കൂട്ടിച്ചേർത്ത് വികസിപ്പിക്കാനും പാർട്ടി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഷിബു ബേബി ജോൺ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.